Hi friends, Assalamu alaikum. It's me Fasiya. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓവനും ഗ്രില്ലും ഒന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റിയ ഒരു അൽഫാമിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ ഹമൂസ് കിച്ചൺ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ 2 ചിക്കൻ പീസാണ് എടുത്തിട്ടുള്ളത്. സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കൻ പീസാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ വരഞ്ഞു കൊടുക്കുക. നമ്മൾ മസാല നന്നായിട്ട് ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്കിന്നില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തിട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ജീരകത്തിൻ്റെ പൊടി 1 ടേബിൾ സ്പൂൺ, 3/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കസൂരി മേത്തിയാണ്. അതുപോലെ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഉടച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. 1 നാരങ്ങൻ്റെ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് വൈറ്റ് വിനാഗർ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ മിക്സ് ചെയ്യാൻ ഓയിലാണ് യൂസ് ചെയ്യുന്നത്, വെള്ളം യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, നമ്മൾ നാരങ്ങനീരൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി കുഴച്ചത് മസാല ചിക്കനിൽ നന്നായിട്ട് പുരട്ടി കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഗ്യാപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പം ചിക്കൻ ഇവിടെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു 3 മണിക്കൂറെങ്കിലും നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കണം. 3 മണിക്കൂറിന് ശേഷം നമുക്ക് വേറൊരു മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു തക്കാളി, ഒരു വലിയ ഉള്ളിയുടെ പകുതി, 2 പച്ചമുളകും, കൂടെ പട്ട, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, ജീരകം. ഇത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി 3 മണിക്കൂറിന് ശേഷം ഈ ചിക്കൻ്റെ മുകളിലേക്ക് ഇതുകൂടെ ഒന്ന് തേച്ച് കൊടുക്കുക. നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു 3 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ എത്രത്തോളം മസാല പുരട്ടി വെക്കുന്നോ അത്രത്തോളം നമ്മൾ ചിക്കൻ്റെ ടേസ്റ്റ് കൂടാണ് ചെയ്യുക. അപ്പോൾ 3 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ 3 മണിക്കൂറിന് ശേഷം ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ചിക്കൻ പീസുകൾ വെച്ച് കൊടുക്കുക. ബാക്കിയുള്ള മസാല ചിക്കൻ്റെ മുകളിലേക്ക് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതുപോലെ 2 പീസും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. മസാല നന്നായിട്ട് മുകളിലേക്ക് ആക്കി കൊടുക്കുക. ഇനി നമുക്കത് അടച്ചു വെക്കാം. 5 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഫ്രൈ ആയിട്ടൊന്നുമില്ല, അതിന് മുന്നേ തന്നെ മറിച്ചിട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഒരു ഭാഗം തന്നെ വേവാൻ വേണ്ടി കാത്തിക്കണ്ട. ഇനി വീണ്ടും അടച്ചിട്ടിട്ട് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. വീണ്ടും മറിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ വേവുന്നത് വരെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പാനിലേക്ക് ഒരു അലൂമിനിയം ഫോയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റീൽ പാത്രം ആയാലും മതി. ഇതിലേക്ക് ഒരു ചാർക്കോൾ കത്തിച്ച് വെച്ച് കൊടുക്കുക. ഈ സമയത്ത് ലോ ഫ്ലെയിമിലായിരിക്കണം. നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്.
ഇനി ചാർക്കോളിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ പുക വരുമ്പോൾ അടച്ചു വെക്കാം. പിന്നെ ഒരു 10 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ അടിപൊളി അൽഫാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ഓവനും ഗ്രില്ലും ഒന്നും വേണ്ട. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ച് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.